ലോകത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന നിഗൂഢമായ സ്ഥലങ്ങളിൽ ഒന്നാണ് ഭങ്കർകോട്ട. ഭങ്കർകോട്ട എന്നാൽ ഇന്ത്യയിലെ മോസ്റ്റ് ഹാണ്ടഡ് പ്ലേസ് എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വേട്ടയാടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന്. ഭങ്കർകോട്ടയുടെ പ്രേതകഥകൾ അസ്ഥി തണുപ്പിക്കുന്നതും ഒരേ സമയം ഭയപ്പെടുത്തുന്നതുമാണ്. എത്ര ധീരനാണെന്ന് പറഞ്ഞാലും ഭങ്കർകോട്ടയിൽ എത്തുമ്പോൾ അനുഭവപ്പെടുന്ന നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് മനുഷ്യനെ വിറപ്പിക്കും, ഭയപ്പെടുത്തും. ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന സിംഗിയ എന്ന നിഗൂഢനായ ജാലവിദ്യക്കാരൻ ഭങ്കഡിലെ സുന്ദരിയായ രാജകുമാരിയായ രത്നാവതിയോട് അഗാധമായ പ്രണയമായിരുന്നു. മന്ത്രവാദി പല വഴിയും നോക്കി ആ സുന്ദരിയായ രാജകുമാരിയെ സ്വന്തമാക്കാൻ. എന്നാൽ രാജകുമാരി അയാളെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവളെ നേടാനുള്ള ഓരോ ശ്രമങ്ങളും പരാജയപ്പെട്ടു. ഒടുവിൽ അവളെ സ്വന്തമാക്കാൻ മറ്റ് വഴികളൊന്നുമില്ലാത്തതിനാൽ മാന്ത്രിക വിദ്യ തന്നെ അവളിൽ പ്രയോഗിക്കാൻ മന്ത്രവാദി തീരുമാനിച്ചു. അവളെന്നും ഉപയോഗിക്കാൻ പാകത്തിലുള്ള ഒരു വസ്തുവിൽ മാന്ത്രിക വിദ്യ ചെയ്യാം എന്നയാൾ തീരുമാനിക്കുന്നു. അതിനായി രാജകുമാരിയുടെ എണ്ണയിൽ മാന്ത്രിക വിദ്യ ഉപയോഗിക്കാൻ അയാൾ ഉറപ്പിച്ചു. അതായത് എണ്ണയുടെ സ്പർശനം രാജകുമാരിയെ ഹിപ്നോട്ടിസ് ചെയ്യും, മാത്രമല്ല അവൾ സ്വയം കീഴടങ്ങുകയും ചെയ്യും. പക്ഷേ രാജകുമാരി അവന്റെ ഉദ്ദേശങ്ങൾ അറിഞ്ഞതിനാൽ അയാളുടെ പദ്ധതികൾ പരാജയപ്പെട്ടു. അവൾ എണ്ണ വലിച്ചെറിഞ്ഞു, എണ്ണ ഒരു കല്ലിൽ തൊട്ടു, കല്ല് ദുഷ്ടതന്ത്രിക്ക് നേരെ ഉരുട്ടി അവനെ തകർത്തു. മരിക്കുമ്പോൾ സിംഗിയ കൊട്ടാരത്തിൽ വസിച്ചിരുന്ന എല്ലാവരെയും ശപിച്ചുവത്രേ. അടുത്ത വർഷം തന്നെ ഭൻഗഡ് മറ്റൊരു രാജ്യവുമായി യുദ്ധത്തിലായി. രത്നാവതിയായ യുദ്ധത്തിൽ മരണപ്പെട്ടു. ഇതാണ് കോട്ടയെപ്പറ്റി സാധാരണ പറയുന്ന വിശ്വാസവും കഥയും. കഥ മാത്രമല്ല, കോട്ടയെ സംബന്ധിച്ച് പല പ്രദേശവാസികളും സഞ്ചാരികളും തങ്ങൾക്ക് അനുഭവപ്പെട്ട നിഗൂഢവും ഭയപ്പെടുത്തുന്നതുമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പലരും മരണപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം കോട്ടയ്ക്കൊരു നിഗൂഢത സമ്മാനിക്കുന്നുണ്ട്. കൊട്ടാരം അസ്വാഭാവിക പ്രവർത്തനങ്ങളിൽ അസ്വസ്ഥമാണെന്ന് അവകാശപ്പെടുന്ന പ്രദേശവാസികൾ ഈ സ്ഥലത്തെ ഭൂട്ട് ബംഗ്ല അല്ലെങ്കിൽ പ്രേത ഭവനം എന്നാണ് വിളിക്കുന്നത്. വിചിത്രമായ ശബ്ദങ്ങളും വിചിത്രമായ പ്രവർത്തനങ്ങളും പതിവായതിനാൽ പ്രേതങ്ങളും പിശാചുക്കളും ഭൻഗഡ് കോട്ടയിൽ കറങ്ങുന്നതായി അഭ്യൂഹമുണ്ട്. നഗരത്തിനും കോട്ടയ്ക്കകത്തു നിന്നും വരുന്ന സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും റിപ്പോർട്ടുകൾക്കൊപ്പം പ്രേത പ്രകടനങ്ങൾ കണ്ടതായി സഞ്ചാരികൾ അവകാശപ്പെടുന്നു. ഇക്കാരണത്താൽ സൂര്യാസ്തമയത്തിന് ശേഷം ആരും ഈ പ്രദേശം സന്ദർശിക്കാൻ ധൈര്യപ്പെടുന്നുമില്ല, ഗവൺമെന്റ് അനുവദിക്കുന്നുമില്ല. രാത്രി താമസിച്ചവർ തിരിച്ചെത്തിയിട്ടില്ല എന്ന അഭ്യൂഹങ്ങൾ പോലുമുണ്ട്. അതിനാൽ മുന്നറിയിപ്പ് നൽകുന്ന ഒരു സൈൻ ബോർഡ് ഇന്ത്യ സജ്ജമാക്കിയിട്ടുണ്ട്. ഒന്ന് ഓർത്തു നോക്കൂ, ഒരു രാജ്യം ഈ പ്രദേശത്ത് നിങ്ങൾ രാത്രികാലങ്ങളിൽ സന്ദർശിക്കരുത് എന്ന് മുന്നറിയിപ്പ് ബോർഡ് എഴുതി വയ്ക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും പ്രേതഭവനമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും സത്യമില്ലാതിരിക്കുമോ? രാജ്യപ്രശസ്തമായി കോട്ട മാറുന്നതിന് ഇവിടെ എത്തിയ പല സഞ്ചാരികളുടെയും അനുഭവങ്ങളും ദുരനുഭവങ്ങളും കാരണമായിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വേട്ടയാടപ്പെടുന്ന കെട്ടിടമായി ഇത് മാറിയത് വെറുതെയൊന്നുമല്ല. ഒരു അനുഭവമുണ്ട്, അത് രണ്ട് ചെറുപ്പക്കാർക്കാണ്. ഭങ്കർകോട്ടയിലെത്തിയ രണ്ട് ആൺകുട്ടികൾ, അവർ കോട്ടയിൽ ഒരു രാത്രി ചെലവഴിക്കാൻ തീരുമാനിച്ചു. എന്നാൽ നാട്ടിലേക്ക് ഒരിക്കലും അവർക്ക് മടങ്ങാൻ കഴിയാതെ പോയി എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ആ സംഭവം. ജീവൻ വെടിയേണ്ടി വന്നു ആ രണ്ട് ചെറുപ്പക്കാർക്ക്. അതിന് സമാനമായി മറ്റൊരു കുട്ടി രാത്രിയിൽ ലൈറ്റിംഗ് ഉപകരണങ്ങളുമായി കോട്ട സന്ദർശിക്കാൻ തീരുമാനിച്ചെങ്കിലും കോട്ടയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന കുത്തനെയുള്ള കിണറ്റിൽ വീണുപോയത്രേ. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിനായി സുഹൃത്തുക്കൾ ഉടൻ തന്നെ രക്ഷപ്പെടുത്തിയെങ്കിലും കാർ അപകടത്തിൽപ്പെട്ട് മൂന്നുപേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കോട്ടയിലെ മറ്റൊരു അനുഭവം അനുസരിച്ച് സ്ഥലം പര്യവേഷണം ചെയ്യാൻ പോയ കുറച്ച് ചെറുപ്പക്കാരുടെ സംഘം സ്ഥലത്ത് നിന്ന് മടങ്ങുമ്പോൾ വിചിത്രമായ അനവധി അനുഭവങ്ങളാണ്
നേരിടേണ്ടി വന്നത്. 50 ഓളം പേർക്ക് ഇരിക്കാവുന്ന ഒരു ബസ്സിൽ ഈ സംഘത്തിലെ 5ഓ 6ഓ പേർക്ക് മാത്രം അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു എന്ന് അവകാശപ്പെടുന്നു. ഒരു കൂട്ടം വിനോദസഞ്ചാരികൾ ഒരിക്കൽ കോട്ടയുടെ സൂക്ഷിപ്പുകാരന് കൈക്കൂലി കൊടുത്ത് രാത്രിയാത്രയ്ക്ക് ശേഷം ഭംഗട്ട് കോട്ടയുടെ സമുച്ചയത്തിനകത്ത് പ്രവേശിച്ചു. ആ സമയത്ത് കോട്ടയ്ക്കകത്തേക്ക് പോകുന്നത് ഉചിതമല്ല എന്ന് കർശനമായ മുന്നറിയിപ്പ് നൽകി സൂക്ഷിപ്പുകാരൻ അവരെ കോട്ടയിലേക്ക് പക്ഷേ പണം വാങ്ങി പോകാൻ അനുവദിച്ചു. മുന്നറിയിപ്പുകൾക്കിടയിലും സംഘം കോട്ടയ്ക്കുള്ളിലേക്ക് കയറി. അവിടെ അവരെ കാത്തിരുന്നത് ദുരനുഭവങ്ങളായിരുന്നു. അവിടെ ഒരു മുറിയിൽ ഒരാൾ ഒറ്റയ്ക്കിരിക്കുന്നത് അവർ ശ്രദ്ധിച്ചു. മുറിയിൽ പ്രവേശന കവാടങ്ങളോ ജനലുകളോ ഇല്ല എന്നതാണ് വിചിത്രമായ കാര്യം. ജീവനും മരണത്തിനുമിടയിലുള്ള ഒരു പോരാട്ടമായിരുന്നു പിന്നീട് അവിടെ. കഷ്ടിച്ച് അവർ എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷെ പലർക്കും മാരകമായ പരിക്കുകൾ പറ്റി. എന്ത് സംഭവിച്ചു എന്ന് ഓർത്തെടുക്കാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. ഭയാനകമായ കഥകൾ അവസാനിക്കുന്നില്ല. ഭൻഗട്ട് കോട്ടയെക്കുറിച്ച് എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഭവങ്ങളും കഥകളും പറയാനുണ്ട് അവിടം സന്ദർശിച്ച പലർക്കും. അതുകൊണ്ട് തന്നെ ഇന്നും ഇന്ത്യയിലെ ഏറ്റവും അപകടം പിടിച്ച കോട്ടകളിൽ ഒന്നാണത്. പകൽ സമയങ്ങളിൽ ടൂറിസ്റ്റുകളായി എത്തുന്നവർക്ക് പോലും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടത്രേ.